Hello friends, welcome back to Abhi's Cooking World. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ഇറ്റാലിയൻ ഡിഷ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. ചിക്കൻ ഫെറ്റുച്ചീനി ആൽഫ്രെഡോ ആണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വളരെ തിക്ക് ആൻഡ് ക്രീമി ആയിട്ടുള്ള ഒരു പാസ്തയാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് ഈ തിക്ക് ആകാൻ വേണ്ടി ഞാൻ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവസാനം വരെ ഈ വീഡിയോ വാച്ച് ചെയ്യണം. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതെല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു ഡിഷാണ്. ഇതിനു വേണ്ടിയ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റാണ് ഈ കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഏകദേശം 1 കിലോ ചിക്കൻ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞത്, അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് പുരട്ടിയെടുക്കണം. ഇനി ചൂടായ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കണം. അങ്ങനെ നമ്മുടെ ബട്ടറൊക്കെ നല്ലതായിട്ട് മെൽറ്റായി. അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി എനിക്കൊരു 8 to 10 മിനിറ്റ്സ് എടുത്തു. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ കുക്കായി ഒരു സ്ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയി. ഇനി നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലോട്ട് എടുത്തു വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നന്നായിട്ട് ബോയിൽ ചെയ്യണം. അതിലേക്കാണ് നമ്മൾ ഈ പാസ്ത ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന പാസ്ത ഫെറ്റുച്ചീനിയാണ്. ഇത് കണ്ടില്ല, ഒരു ബാൻഡ് പോലെ ഇരിക്കും. അത്രയും പാസ്തയാണ് നമുക്കിതിനു വേണ്ടിയത്. ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി ഏകദേശം 12 മിനിറ്റാണ് ഇൻസ്ട്രക്ഷൻ പറയുന്നത്. ഞാനൊരു 3 മിനിറ്റ്സ് കൂടെ എക്സ്ട്രാ ഇടും. എനിക്കിച്ചിരി കുക്കായ പാസ്തയാണ് ഇഷ്ടം. നിങ്ങൾ മേടിക്കുന്ന ആ പാസ്തയുടെ ഇൻസ്ട്രക്ഷൻ നോക്കിയതിന് ശേഷം നിങ്ങളുടെ പാസ്ത കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ പാസ്തയൊക്കെ കുക്കായി. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കിയ ആ സെയിം പാത്രത്തിലോട്ട് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നല്ലതായിട്ട് മെൽറ്റായി കഴിയുമ്പം ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. 1 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി. ഇനി ഇതിലേക്ക് ഒരു 700 ഗ്രാം വെള്ള കളറിലെ മഷ്റൂമാണ്, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്, ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഈ മഷ്റൂം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് എനിക്കൊരു 8 മിനിറ്റോളം വേണ്ടി വന്നു. അതിൻ്റെ വെള്ളമൊക്കെ മാറി ഒരു ബ്രൗൺ കളറായിട്ട് ഇത് വരണം നമ്മുടെ മഷ്റൂം. കണ്ടോ, ഇപ്പം നമ്മുടെ മഷ്റൂം ഒക്കെ ഒരു ബ്രൗൺ കളറായി. നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. ക്രീം ഓഫ് മഷ്റൂം ആണ്. ഒരു 6 ടേബിൾ സ്പൂൺ ക്രീം ഓഫ് മഷ്റൂം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 3.5 കപ്പ് ഹാഫ് ആൻഡ് ഹാഫ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരു 6 മിനിറ്റ്സോളം ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടു. അങ്ങനെ നമ്മുടെ പാലൊക്കെ ഒരു ക്രീമി കൺസിസ്റ്റൻസി ആയി. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു 1/4 കപ്പ് പാർസ്ലി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാർസ്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ ബേസിൽ, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉണങ്ങിയ പാർസ്ലി, ഒരു 1/4 കപ്പ് പാർമെസാൻ ചീസും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്തിരിക്കുന്ന പാസ്ത ഇപ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കണം. അങ്ങനെ കുക്ക് ചെയ്ത പാസ്തയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ പാസ്ത റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ചീസി ആൻഡ് ക്രീമി, അങ്ങനെ തിക്കായിട്ടുള്ളൊരു പാസ്ത, എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു ടേസ്റ്റോടു കൂടിയുള്ളൊരു പാസ്തയാണ്. ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. നിങ്ങളെല്ലാവരും ഈ ഇറ്റാലിയൻ ഡിഷ് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറെ കമൻറ്റുകൾ അറിയിക്കണേ. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് അബീസ് കുക്കിംഗ് വേൾഡ്. ബൈ.